എൻ്റെ പേര് ആൻ്റണി ജോൺ. കോതമംഗലം നിയോജകമണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുൻപാകെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒട്ടഭ്യർത്ഥിക്കുന്നത്. വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളപ്പിറവിക്ക് ശേഷം ഒരു ഗവൺമെൻറ്റിന് നേരിടേണ്ടി വരാത്ത വലിയ പ്രതിസന്ധികൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇത്രയേറെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഒരു കാലത്തും ഇടതുപക്ഷവുമായി സഹകരിക്കാത്ത ആളുകൾ വരെ നമ്മളോട് സഹകരിച്ചുകൊണ്ട് അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇതൊരു മാറ്റത്തിൻ്റെ സൂചനയാണ്. ഇതുവരെ 5 വർഷക്കാലം കൂടുമ്പോൾ കേരളത്തിൽ മുന്നണികൾ മാറി മാറി ഭരിച്ചിരുന്ന ആ ഒരു പതിവ് രീതിക്ക് ഈ തെരഞ്ഞെടുപ്പോടുകൂടി മാറ്റം വരികയാണ്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളും നമ്മൾ കൃത്യമായ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ ഓട്ട് ചോദിക്കുന്നത്. 1368 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കോതമംഗലം മണ്ഡലത്തിൽ കിഫ്ബിയിൽ നിന്നും അല്ലാതെയുമായി നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതെല്ലാം അതോടൊപ്പം തന്നെ ആരോഗ്യരംഗത്തും കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ 20 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആദ്യഘട്ടത്തിൽ 2.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള OP നവീകരണ പ്രവർത്തനം വളരെ ഭംഗിയായി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി പുതിയ കാഷ്വാലിറ്റി ബ്ലോക്ക്, ഡയാലിസിസ് യൂണിറ്റ്, ഒഫ്താൽമോളജി തിയേറ്റർ, ICU സംവിധാനം, ഹൈടെക് ലാബ് ഉൾപ്പെടെയുള്ള വിപുലമായ വികസന പ്രവർത്തനങ്ങളാണ് തുടർച്ചയിൽ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ രംഗത്തും വലിയ മാറ്റം. ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം കോതമംഗലത്ത് 2757 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തങ്കളം കോടിപ്പള്ളി ന്യൂ ബൈപ്പാസ് റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2009 കാലഘട്ടത്തിൽ അന്ന് ഒരു കുറച്ച് DR കെട്ട് ഉൾപ്പെടെയുള്ള ചെറിയ നിർമ്മാണങ്ങൾ അന്ന് നടന്നിരുന്നു. അതിനുശേഷം ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ പോയി, സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് 2016 തെരഞ്ഞെടുപ്പിന് ശേഷം MLA ആയി വരുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ 1 ഏക്കർ 19 സെൻറ് സ്ഥലം ആ റോഡ് നിർമ്മാണത്തിനായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റെടുക്കുകയുണ്ടായി. 1 ഏക്കർ 19 സെൻറ് സ്ഥലം ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, 2019-20 സംസ്ഥാന ബഡ്ജറ്റിൽ ആ ന്യൂ ബൈപ്പാസ് നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് അനുവദിക്കുകയും അത് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ രംഗത്ത്, വൈദ്യുതി രംഗത്ത് വലിയ മുന്നേറ്റം കോതമംഗലത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പട്ടയ പ്രശ്നം ഒരു പ്രധാന വിഷയമായിരുന്നു. ആ പ്രശ്നത്തിനകത്ത് സജീവമായി ഇടപെടാൻ കഴിഞ്ഞു. 800 പട്ടയങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനകം നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം നമുക്ക് കോതമംഗലം മണ്ഡലത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടങ്ങി വച്ചിട്ടുണ്ട്. ആ തുടങ്ങി വച്ചിട്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതിന് തീർച്ചയായിട്ടും കോതമംഗലത്തെ ജനങ്ങൾ ഒരവസരം കൂടി എനിക്ക് നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.